പാലക്കാട് ഫയർ ലൈവ് കൊടുക്കണോ? ഹലോ ഹലോ, പണി എടുക്ക, കിട്ടിയില്ലേടാ? हेलो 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 बिंजु अर मणिकूर् मुंबा പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് സമീപമുള്ള ഈ ഹോട്ടലിൽ തീപിടുത്തമുണ്ടായത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയും. അഗ്നിശമന സേനയുടെ വിവിധ യൂണിറ്റുകളിൽ തീ ഇപ്പോൾ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹോട്ടലിനുള്ളിൽ ആരും കുടുങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് IMA ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡ് ഭാഗത്താണ് ഈ ഹോട്ടലുള്ളത്. ഓപ്പൺ ഗ്രിൽ എന്ന് പറയുന്ന സ്വകാര്യ ഹോട്ടലാണ് തീ പിടിച്ചത് അര മണിക്കൂർ മുൻപ്. ഇപ്പോൾ അഗ്നിശമന സേന അവരുടെ ആളുകളെത്തി. 3 യൂണിറ്റ് അഗ്നിശമന സേനയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവരെത്തി ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. നേരത്തെ 2 ഹോട്ടലിലെത്തിയ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തിയ 2 പേരുണ്ടായിരുന്നു. അവരെ ആദ്യമേ പുറത്താക്കി. ഇതിന് സമീപം ഒരു ട്രാൻസ്ഫോമർ ഉണ്ട് KSEB യുടെ. ഇതിൽ നിന്നാണോ തീപിടുത്തം ഉണ്ടായത് എന്ന സംശയ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അഗ്നിശമന സേന ഏകദേശം ഹോട്ടലിൻ്റെ പൂർണ്ണമായിട്ടും ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ള പൂർണ്ണമായിട്ട് തീ അണയ്ക്കാനായിട്ട് അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉള്ളിലേക്ക് കടന്നിട്ട് ആ ഭാഗത്ത് ഏതെങ്കിലും ഭാഗത്ത് ഇനി തീപിടുത്തം ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും വലിയൊരു ഹോട്ടലാണ്, വലിയ തിരക്കുള്ളതും ഒപ്പം തന്നെ ആളുകൾ കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു സാധാരണ ഒരു വലിയ ഹോട്ടലായിരുന്നു. ഈ ഹോട്ടലിനുള്ളിൽ പാചകവാതക സിലിണ്ടർ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ അപകടകരമായ സാഹചര്യം ഇനി ഉണ്ടോ എന്നുള്ളതാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയും. അഗ്നിശമന സേനയുടെ 50ലധികം ആളുകളാണ് ഇപ്പോൾ എത്തി. അതിവിദഗ്ധമായിട്ട് തന്നെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹോട്ടലിനുള്ളിൽ ആരും കുടുങ്ങിയിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനേ കഴിയുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരവും അങ്ങനെയാണ്, ആരുമില്ല. ബിജു, ഇത് ഹോട്ടൽ സാധാരണ ബിജു ഇത് സാധാരണ ഈ ഉച്ചസമയത്ത് വലിയ തിരക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവിടെ ഹോട്ടലിനുള്ളിൽ ആളുകൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഹോട്ടലിലെ ജീവനക്കാരെ കൂടാതെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ടും ആളുകൾ എത്തുന്ന ഒരു സമയമാണ് ഈ ഉച്ചസമയത്ത്. അതുകൊണ്ട് തന്നെ ഹോട്ടലിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ, അതായത് ഈ ഹോട്ടലിൻ്റെ മുൻവശത്തെ ഭാഗത്ത് ഒരു KSEB യുടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ഒരു ചെറിയ കിച്ചൺ പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നാണ് ഈ തീപിടുത്തം ഉണ്ടായെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ആളുകളിൽ നിന്ന് പറഞ്ഞു കേട്ടുള്ള അറിവ് അത് മാത്രമാണ്. ഒരു പക്ഷേ ആ സമയത്ത് തന്നെ പുറത്തു നിന്ന് തീപിടുത്തം അകത്തേക്ക് ഉണ്ടായ സമയത്ത് തന്നെ ഉള്ളിലുണ്ടായിരുന്ന ആളുകളെയെല്ലാം പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാനായിട്ട് നീക്കം ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥർ കഴിഞ്ഞു. പോലീസ് എത്തി.
പ്രധാനമായിട്ടും നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ ആയതുകൊണ്ട് അഗ്നിശമന സേനയ്ക്ക് വളരെയധികം വേഗത്തിൽ എത്തുവാനായിട്ട് കഴിഞ്ഞു. മൂന്ന് അഗ്നിശമന യൂണിറ്റുകളാണ് ഇപ്പോൾ ഇവിടെ തീ അണയ്ക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും തീ അണയ്ക്കൽ പ്രവർത്തികൾ തുടരുകയാണ്. അഗ്നിശമന സേനയുടെ ആളുകൾ ഹോട്ടലിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഭാഗത്ത് തീ ഇപ്പോഴും കത്തുന്നുണ്ടോ എന്ന് നോക്കി അത് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അഗ്നിശമന സേനയുടെ ശ്രമം. ഒപ്പം തന്നെ പാചകവാതക സിലിണ്ടറും ക്ഷമിക്കണം പാചകവാതക സിലിണ്ടറും ഉൾപ്പെടെ ഇതിനുള്ളിൽ ഉണ്ട്. അതിൻ്റെ അപകടകരമായ സാഹചര്യം ഒഴിവാക്കാനുള്ള ഒരു ശ്രമവും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണുവാൻ കഴിയും. അഗ്നിശമന സേനയും പോലീസും എല്ലാം തന്നെ ഈ പ്രദേശത്തെ റോഡ് വഴിയുള്ള ഗതാഗതമെല്ലാം പൂർണ്ണമായും തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം കൂടുതൽ ആംബുലൻസുകൾക്ക് ഒപ്പം തന്നെ അഗ്നിശമന സേനയുടെ വാഹനങ്ങൾക്ക് എത്തുവാൻ തക്കവണ്ണം ഇപ്പോൾ കൂടുതൽ ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ ഇപ്പോൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപകടകരമായ ഒരു സാഹചര്യം നിലവിലില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം തീ ഏകദേശം ഒരു 90% തീയും പുറമെ അണയ്ക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ബിജു, ഈ കെട്ടിടത്തിൻ്റെ ഇവിടെയാണ് തീപിടുത്തം ഉണ്ടായത്. അതായത് ഈ നിൽക്കുന്ന ഈ ട്രാൻസ്ഫോമറോട് ചേർന്ന് വരുന്ന ഈ ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്. എന്നാൽ ഇതിന് തൊട്ട് സമീപം മറ്റൊരു ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കും തീ പടർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നമുക്ക് കാണുവാൻ കഴിയും ഈ ഹോട്ടലിൻ്റെ പിൻവശം ഭാഗത്തേക്ക്, അതായത് ഹോട്ടലിൻ്റെ പിൻവശത്തേക്ക് തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അഗ്നിശമന സേന മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പ്രകാരം അതിനുള്ള പ്രവർത്തികളും തീ അടയ്ക്കാനുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും അഗ്നിശമന സേനയുടെ 100+ ആളുകളാണ് ഒരേ സമയം തീപിടുത്തം ഒഴിവാക്കാനായിട്ടുള്ള ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ഒരു അപകടം പൂർണ്ണം ഒഴിവാക്കിയെന്ന് പറയാൻ കാരണം ഒരു ദുരന്തം ഒഴിവാക്കിയെന്ന് നമുക്ക് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹോട്ടലിലുള്ള ജീവനക്കാരെയും ഒപ്പം തന്നെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആളുകളെ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിഞ്ചു ഇല്ല, നിലവിൽ ഈ മുൻവശത്തെ തീ പൂർണ്ണമായിട്ടും അണച്ചു. പക്ഷേ ഇതിനുള്ളിലാണ് ഏതെങ്കിലും രീതിയിൽ തീ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഇപ്പോൾ അഗ്നിശമന സേനയുടെ ശ്രമം. ഇപ്പോൾ 4 അഗ്നിശമന സേനയുടെ യൂണിറ്റുകളാണ്, അവരുടെ ജീവനക്കാരുമാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്. ആൾക്കാർക്കാരുണ്ട് അറിയാം.
അവിടെ നിന്നാണ് തീപിടുത്തത്തെ പിടിച്ച് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ആ ആ
Vamos a
Thank you.
ഇൻസ്പെക്ടറിനെ വിളിച്ചു അവർ നോക്കിയിട്ട് ഇതുവരെ ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇവിടെ കണ്ട ഹോട്ടലിലെ ആൾക്കാർ പറഞ്ഞ ഷോട്ടാണെന്ന് പറയുന്നു. അവർ എക്സോസ്റ്റ് ഫാനിൻ്റെ അവിടെ നിന്നാണ് കത്തി വന്നതെന്നാണ് പറഞ്ഞത്. പുറത്തൊരു എക്സോസ്റ്റ് ഉണ്ട്, അതിൻ്റെ പോയിന്റിൽ നിന്ന് കത്തി അകത്തിട്ടിരിക്കുന്നതാണ് അവർ പറയുന്നത്. നമ്മുടെ ഇവിടുന്ന് രണ്ടും അഞ്ച് വണ്ടികളുണ്ടായിരുന്നു. ഒരു വലിയ വാട്ടർ, ഒരു ഫോം ടെൻഡർ, ഒരു വലിയൊരു വാട്ടർ, എന്താ പറയുക, 12,000 ലിറ്ററിൻ്റെ ഒരു വണ്ടി, പിന്നെ ഫോമിൻ്റെ ഒരു വണ്ടി, പിന്നെ ബാക്കി മൂന്ന് അഞ്ച് വണ്ടി ഉണ്ടാവും. നമ്മളൊരു ജസ്റ്റ് ഒരു 15 മിനിറ്റാണ് ഫയർ കൺട്രോൾ ചെയ്യുന്നത്. എല്ലാ ഫ്ലോറും കൺട്രോൾ ചെയ്യും. പിന്നെ ആൾക്കാരൊന്നും ഇല്ലാതെ സിലിണ്ടറൊക്കെ എടുത്ത് മാറ്റി, വേറെ വിഷയമൊന്നുമില്ല. ആക്ച്വലി കുറേ നേരം കത്തിയെങ്കിൽ സിലിണ്ടർ പൊട്ടിത്തെറിക്കുമായിരുന്നു, കാരണം കുറച്ച് സിലിണ്ടർ ചൂട് തട്ടിയാണ് പൊട്ടിത്തെറിക്കുന്നത്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് തന്നെ ഫസ്റ്റ് തന്നെ കിച്ചണിൻ്റെ ഫയർ കൺട്രോൾ ചെയ്ത് സിലിണ്ടർ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല ഫ്ലോറിലുള്ള സിലിണ്ടർ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സിലിണ്ടറോട്ടൊന്നും ഒരു വിഷയമാണ്. അപ്പോൾ സിലിണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അപകടം ഉണ്ടാകാനൊക്കെ ചാൻസ് ഉള്ളത് അത് നമ്മൾ ആദ്യം തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വിഷയം ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇതിനകത്ത് അത് ക്യാബിന് ഈ തടി ഉണ്ടല്ലോ, ക്യാബിന് വെച്ചിട്ടുണ്ട് ഓരോ ഇതിലും തടിയും, പിന്നെ അതുപോലെ ഫോൾ സീലിങ്ങും, അതുപോലെ ഫ്ലെക്സ് വെച്ച ഫ്രണ്ടിലൊരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ തീ പിടിക്കാനുള്ള സാധനമാണ്. പിന്നെ ഈ തടി വുഡൻ ക്യാബിനുണ്ടല്ലോ, ഇവിടെ ക്യാബിൻ ക്യാബിനായിട്ടുണ്ട്. കിച്ചണിൻ്റെ അവിടെ കിച്ചണിൻ്റെ തിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിലൊരു ക്യാബിനുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കത്തുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സെപ്പറേഷൻ സെപ്പറേഷൻ ചെറിയ ചെറിയ ക്യാബിൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് തീ പിടിക്കാൻ പെട്ടെന്ന് കൂടുതൽ ഫ്യൂവലാണത്. അങ്ങനെയുള്ള അപ്പം പൊതുവേ നമ്മൾ ചെയ്യേണ്ട ഫോൾ സീലിങ് അതുപോലെ ക്യാബിനുകൾ, ചെറിയ ചെറിയ ക്യാബിനുകളൊക്കെ പെട്ടെന്ന് തടി അങ്ങനെ പെട്ടെന്ന് കത്തുന്ന വസ്തുക്കളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്. ചെറിയ ചെറിയ ക്യാബിൻസ് നോക്കുമ്പോൾ നിങ്ങൾ തീ പിടിച്ചു കഴിഞ്ഞാൽ പുകയുണ്ടാവും, നല്ല പുകയുണ്ടാവും, അതുപോലെ നല്ല ഫ്യൂവലായിട്ട് അത് കത്തിയിച്ചു. ഇപ്പോൾ തടികളിൽ കത്തുന്ന സാധനമായിരുന്നു. അപ്പോൾ അവസാനം കത്തിയ ക്യാബിൻ്റെ ആ തടിയാണ് കത്തിയത്, നല്ല ഫ്യൂവൽ പോലെ കത്തുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനിയുള്ള കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അവർ പറയുന്ന കിച്ചണിൽ കുക്കിംഗ് ഒന്നും തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നല്ല പഴയ ബിൽഡിംഗ്, പ്രത്യേകിച്ച് പഴയ ബിൽഡിങ്ങുകളാണ് പലതും വരുന്നത്. അപ്പോൾ അതിങ്ങനെ പുതുക്കി പുതുക്കി കൊണ്ടുപോകുന്നതാണ് പല സ്ഥലങ്ങളും. അത് മാത്രമല്ല പൊതുവെ ഇങ്ങനൊരു കേസുണ്ട്. അതുകൊണ്ട് അന്നത്തെ രീതിയിലായിരിക്കും ചെയ്യുന്നത്, പുതിയ നിയമങ്ങൾ അവർ അതുപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. നമുക്കും പറയാനൊരു നിയമപരമായിട്ട് ചെറിയ ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ സേഫ്റ്റിക്ക് അവർ ചെയ്യേണ്ടതാണ്. ഇതിൽ പറയുന്ന സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ടായിരുന്നു? ഇതിൽ ഇല്ല, ഇത് കുറച്ച് പഴക്കമുള്ള ബിൽഡിംഗ് ആണ്, പക്ഷേ പുതിയ ബിൽഡിംഗ് ആണ് കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യിക്കുന്നത്. കുറച്ച് പഴയ സിറ്റിയിലെ മിക്കവാറും ബിൽഡിങ്ങൊക്കെ പഴയ ബില്ലിംഗ്, കുറേ വർഷം പഴക്കമുള്ള ബില്ലിംഗ്, അതൊക്കെ റിനോവേറ്റ് ചെയ്ത് പുതുക്കി പുതുക്കിയാണ് അവർ അതുപോലെ ഫോൾ സീലിംഗ് അടിച്ചും പിന്നെ റിനോവേഷൻ നടത്തിയും മെയിൻ്റെനൻസ് നടത്തിയൊക്കെയാണ് കൊണ്ടുപോകുന്നത് പല ബില്ലിംഗ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇപ്പോൾ പുതിയ ബിൽഡിങ്ങിൻ്റെ ഇതുവരെ ആ സിസ്റ്റം ഫയറിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നും പലപ്പോഴും ചെയ്യുന്നില്ല. ഓക്കെ. അത് മാറി നിൽക്കോ. അത് മറിച്ചാൽ തൂക്കിട്ട് വിട്ടാൽ മതിയോ? നമ്മൾ കിച്ചണിലാണ് സ്റ്റാർട്ട് ചെയ്തത്. സിലിണ്ടറൊക്കെ നമ്മൾ എടുത്തു മാറ്റി ഒരു 10-15 മിനിറ്റോടെ നമ്മളെല്ലാം ഏകദേശം കൺട്രോൾ ആയിട്ടുണ്ട്. ഇപ്പൊ താഴെ കുറച്ച് സ്ഥലത്ത് വരെ പുക ഇത് മാത്രമേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് അറിഞ്ഞില്ല, കിച്ചണിലാണ് തുടങ്ങിയത്. പ്രത്യേകിച്ച് കാരണം നോക്കേണ്ടി വരും. കിച്ചണിൻ്റെ ഏതെങ്കിലും
ആരും കുടുങ്ങിയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് വന്ന് നമ്മുടെ വലിയ വാട്ടർ ടാങ്കർ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മുകളിലുള്ള തീയൊക്കെ നമ്മൾ അണച്ചു കഴിഞ്ഞു. പിന്നെ താഴെ അകത്തുള്ള കുറച്ച് മെറ്റീരിയൽസ് ചെറിയ ഫയറേ ഉള്ളൂ, അതാണ് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നും ഇല്ല, ക്ലിയർ ആണ്. ഗ്യാസിലിൻ്റെ ഉണ്ടായി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി അകത്തുണ്ടോ നോക്കുന്നുണ്ട്. കിച്ചണിൽ പുറത്ത് കണ്ട ഗ്യാസിലിൻ്റെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായും കത്തിയിട്ടില്ല, ഭാഗികമായിട്ടാണ്. അപ്പോൾ തീയൊക്കെ മേലത്തെ നിലയിലൊക്കെ നമ്മൾ ഏകദേശം അടച്ചു കഴിഞ്ഞു. താഴെ അകത്തുള്ള കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, കാരണം വ്യക്തമായിട്ടില്ല. കിച്ചണിൻ്റെ ഇടുന്നത് പിടിച്ചേ നമ്മൾ അറിഞ്ഞു, പക്ഷെ ബാക്കി നമ്മൾ നോക്കിയിട്ട് പറയാനേ പറ്റുള്ളൂ. ബിഞ്ചു ആണെങ്കിൽ അവിടുത്തെ തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്. ഏറ്റവും താഴ്ത്ത നിലയിലാണ് ഇതിൻ്റെ കിച്ചൺ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അവിടെയുള്ള തീയും ഏകദേശം മാറ്റി എന്നുള്ളതാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബിഞ്ചു, ഈ ഓപ്പൺ ഗ്രിൽ എന്ന് പറയുന്ന പാലക്കാട് നഗരത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്, വലിയ തിരക്കുള്ള ഒരു ഹോട്ടലാണ്. ഈ ഹോട്ടൽ താഴ്ത്തി ഒരു നില കൂടാതെ തന്നെ മുകളിൽ രണ്ട് നിലയാണുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ സമീപം മറ്റൊരു ഹോട്ടലും പ്രവർത്തിച്ചിരുന്നു. ആ ഹോട്ടലിലേക്കും ഇവിടെ നിന്ന് തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ, ദൃശ്യങ്ങളിൽ നിന്ന് കാഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ അപകടം ഒഴിവാക്കി ഒരു ദുരന്തം ഒഴിവാക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് ഫയർഫോഴ്സിൻ്റെ വെള്ളം ചീറ്റിക്കൊണ്ട് ആ തീ കെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ കെട്ടിടത്തിൻ്റെ മുകൾ നിലയിൽ ഉൾപ്പെടെ ഇരിപ്പിടങ്ങളിൽ ഉൾപ്പെടെ ചെറിയ രീതിയിൽ തീപിടുത്തം ചില സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ അത് അപകടകരമല്ല, ആരെങ്കിലും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇതിനുള്ളിൽ ചെറിയ സ്ഥലങ്ങളിൽ കബോർഡുകൾ ഒപ്പം തന്നെ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ തീപിടുത്തം തീ പിടിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അടയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒരു വലിയ ദുരന്തം അഗ്നിശമന സേനയുടെ ഭാഗത്ത് നിന്ന് ഇവർ ഒഴിവാക്കിയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. 100-ലധികം ജീവനക്കാരെ ഒപ്പം തന്നെ ബിഞ്ചു അത് തന്നെയാണ്, 100-ലധികം ജീവനക്കാരെ ഒപ്പം തന്നെ ഹോട്ടൽ സാധാരണ ഒരു വലിയ തിരക്കുള്ള ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആളുകളും ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അവരെ എല്ലാം വളരെ സുരക്ഷിതമായ രീതിയിലേക്ക് മാറ്റുന്നതിന് അഗ്നിശമന സേനയ്ക്ക്, നാട്ടുകാർക്ക്, സമീപമുള്ള ഹോട്ടൽ ജീവനക്കാർക്ക്, മറ്റാളുകൾക്കെല്ലാം തന്നെ സാധിച്ചു. പോലീസും സംയോജിതമായി ഇടപെട്ടു. ഇപ്പോൾ അഗ്നിശമന സേനയുടെ ജില്ലാ ഓഫീസർ കൂടിയായ അരുൺ ഭാസ്കർ നമ്മളോട് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇതിനുള്ളിൽ അപകടകരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പാചകവാതക സിലിണ്ടറുകളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റുന്നതിന് സാധിച്ചു. മാത്രമല്ല അപകടമുണ്ടായിരുന്ന ജീവനക്കാരെ മറ്റാളുകളെല്ലാം ഒഴിപ്പിക്കാനും സാധിച്ചു. ഇനി ചെറിയ രീതിയിലുള്ള ചെറിയൊരു ഫയർ തീ ഇതിനുള്ളിൽ ചില സ്ഥലങ്ങളിലുണ്ട്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുണ്ട്. അതണയ്ക്കുക എന്നുള്ള ജോലിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് പാലക്കാട് നഗരം പെട്ടെന്ന് തന്നെ അതിൻ്റെ തീ കെടുത്തവരായിട്ട് സാധിച്ചത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
Thank you.
ഇരിപ്പിടങ്ങളെ അങ്ങനെ തടി വസ്തുക്കൾ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് അവിടെയെല്ലാം കേന്ദ്രീകരിച്ച് കൂടുതലായിട്ട് വെള്ളം എത്തിച്ച് പൂർണ്ണമായിട്ടും തീ അണച്ചു എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ചില പാചകവാതക സിലിണ്ടർ ഇരുന്ന കബോർഡുകൾ ഉൾപ്പെടെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ കൃത്യമായ രീതിയിലുള്ള പരിശോധനയും അന്വേഷണമാണ് ഒരു വശത്ത് നടക്കുന്നത് ഇപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ കാണുന്നത് ഈ ഹോട്ടലിനുള്ളിൽ വശത്തുള്ള ഇതാണ് വലിയ രീതിയിൽ പാലക്കാട് നഗരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച വലിയൊരു ഹോട്ടലാണ് ഒരുപാട് തിരക്കുള്ളതും എപ്പോഴും തിരക്കുള്ളതുമായ ഒരു ഹോട്ടലാണ് കത്തി നശിച്ചത് ഈ ഒരു കെട്ടിടം ഇത് മൂന്ന് നിലയാണ് ഈ മൂന്ന് നില കെട്ടിടത്തിന് മൂന്ന് നിലയിലേക്കും തീ പടർന്നു ഒപ്പം തന്നെ ഈ കെട്ടിടത്തോട് ചേർന്ന് തന്നെയാണ് തൊട്ടപ്പുറത്ത് അറേബ്യൻ ഗ്രിൽ എന്ന് പറയുന്ന മറ്റൊരു ഹോട്ടൽ ഉണ്ടായിരുന്നത് ആ ഹോട്ടലിലേക്കും തീ പടർന്നു ആ ഹോട്ടലിൻ്റെ മൂന്ന് നിലകളിലേക്കും തീ പിടിച്ചു അവിടെയുള്ളവരെയും കൃത്യമായിട്ട് ഫയർഫോഴ്സിനെ ഒഴിപ്പിക്കാനായിട്ട് സാധിച്ചു ഇപ്പോൾ ഒരു വശത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റും കൂടുതലായിട്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണുവാൻ കഴിയും ഈ റോഡ് ഗതാഗതം എല്ലാം പൂർണ്ണമായിട്ടും നിലച്ചിരിക്കുകയാണ് മണിക്കൂറുകളായിട്ട് ഇപ്പോഴും വലിയൊരു ആൾക്കൂട്ടം ഈ ഒരു പ്രദേശത്ത് തന്നെ ഇത് കാണുവാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് ഒരു കൃത്യമായ അന്വേഷണം നടത്തുവാനുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും മുന്നിൽ നിൽക്കുന്നത് എന്തായാലും പ്രാഥമികമായിട്ട് അഗ്നിശമന സേന എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്കിപ്പോൾ അവിടെ ഇലക്ട്രിക് ഇൻസ്പെക്ടറും KCB ഒക്കെ ഉണ്ട് അപ്പോൾ അവരുടെ ട്രാൻസ്ഫോമറും അതിൻ്റെ ലൈനും സ്വിച്ചും ഒന്നും അടിച്ചു പോയിട്ടില്ല ട്രിപ്പായിട്ടില്ല അപ്പോൾ ഷോർട്ടാണെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഡീറ്റെയിൽ ആയിട്ട് ഇൻസ്പെക്ഷൻ നടത്തേണ്ടി വരും
അങ്ങനെ സാധ്യത മാത്രമേ പറയാൻ പറ്റൂ കാരണം അത് വേറെ എങ്ങും അടിച്ച് പോയിട്ടൊന്നുമില്ല അതിൽ ഇൻറ്റേണൽ ഷോർട്ട് ആയോ എന്നുള്ളതിനെ സംശയമുള്ളൂ പക്ഷേ ബാക്കി ഷോർട്ട് ആയിക്കഴിഞ്ഞാൽ ഇതിലേക്കുള്ള ട്രാൻസ്ഫോമറിലേക്കുള്ള ലൈനും സ്വിച്ചും എല്ലാം അടിച്ച് പോകേണ്ടതാണ് അതൊന്നും പോയിട്ടില്ല അവർ അവിടെ നിന്ന് ഓഫ് ആക്കിയതാണ് KCB അപ്പോൾ ഇത് എവിടെ നിന്ന് തീ പടർന്നു എന്നുള്ള ഇനി അകത്ത് ഷോർട്ട് ആയോ ഒന്നും അറിയില്ല ശ്രദ്ധിക്കേണ്ടി വരും അല്ലേ വേറെ ഓക്കെ സാറേ പറയാൻ പറ്റുന്ന KCB ഇലക്ട്രിക് ഇൻസ്പെക്ടർ.